ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജെയിംസ് ജോസഫ്, യുവർ ലാൻഡ് മാറ്റർ കൺസൾട്ടൻറ്റ്. നമ്മുടെ ഇന്നത്തെ വിഷയം, ഭൂമിയുടെ കരമടവ് നിഷേധിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത്, വർഷങ്ങളായിട്ട് തർക്കരഹിതമായിട്ട് കരമടച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ ഒരു സൂപ്പർവൈസർ പറയുകയാണ്, നിങ്ങളുടെ ലാൻഡ് റെക്കോർഡിൽ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അയൽവാസിയുമായിട്ട് തർക്കമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിച്ചഭൂമി കേസുണ്ട്, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയിലൊരു കേസുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കരം സ്വീകരിക്കാൻ പാടില്ല. ഇത് ശരിയാണോ എന്ന് വിലയിരുത്തുകയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. വിവിധ ഭൂനിയമങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് കേരള ലാൻഡ് റവന്യൂ മാനുവൽ വോളിയം 6 സെക്ഷൻ 61 ഭൂനികുതി നിർണയം സംബന്ധിച്ചുള്ള പ്രതിപാദനത്തിൽ ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുന്നുണ്ട്. അതായത്, സംസ്ഥാനമൊട്ടാകെയുള്ള എല്ലാ ഭൂമികൾക്കും, സ്വകാര്യ ഭൂമി ആണെങ്കിൽ, അസസ്ഡ് ലാൻഡ് ആണെങ്കിൽ, ഇനമോ തരമോ കണക്കിലെടുക്കാതെ യഥാകാലങ്ങളിൽ സർക്കാർ നിശ്ചയിക്കുന്ന നിരക്കിൽ ഭൂനികുതി ചുമത്തുക എന്നുള്ളത് ഒരു റവന്യൂ ഓഫീസറുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. ഇപ്രകാരം ചുമത്തുന്ന ഭൂനികുതി കൊടുക്കാൻ ഓരോ പട്ടധാരും ബാധ്യസ്ഥനുമാണ്. ഇവിടെ ഭൂ ഉടമ എന്ന് പറയുന്നത് രജിസ്റ്റർ ചെയ്ത കൈവശക്കാരനാകാം, അയാൾ നിയമപരമായി അധികാരപ്പെടുത്തിയ ആളാകാം, അല്ലെങ്കിൽ പ്രസ്തുത ഭൂമിയുടെ കൈവശക്കാരനോ അല്ലെങ്കിൽ സർവേ ചെയ്തിട്ടില്ലാത്ത ഭൂമിയുടെ കാര്യത്തിൽ ആ വസ്തു ഉടമയോ ആകാം. അടിസ്ഥാന ഭൂനികുതി ഈടാക്കുന്നതിനായി ഓരോ വില്ലേജിലും ഇക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള റെക്കോർഡുകൾ, തണ്ടപ്പേർ രജിസ്റ്റർ, BTR ഒക്കെ കൃത്യമായി സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ വ്യക്തമായി മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. അതായത്, സർവേ ചെയ്യപ്പെട്ടിട്ടുള്ള ഭൂമിയിൽ ആ റെക്കോർഡ് പ്രകാരം തണ്ടപ്പേർ രജിസ്റ്ററിൽ കൃത്യമായിട്ടുള്ള വിസ്തീർണം ഫൈനലൈസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നികുതി ചുമത്തേണ്ടത് ഓരോ കൈവശ ഭൂമിക്കും ആ റവന്യൂ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വിസ്തീർണം ആസ്പദമാക്കിയാണ്, അല്ലാതെ ഒരു പ്രമാണം നോക്കിയല്ല. ആധാരത്തിൽ ഭൂമി കുറവാണ്, അതുകൊണ്ട് അധിക ഭൂമിക്ക് കരം അടച്ചു തരികയില്ല എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. റവന്യൂ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള നികുതി നികുതിദായകരുടെ പക്കൽ നിന്നും കോടതിയുടെയോ അർദ്ധ ജുഡീഷ്യൽ അധികാരികളുടെയോ നിയമാനുസൃത ഉത്തരവ് കൂടാതെ നികുതി നിഷേധിക്കാൻ പാടില്ല എന്ന് ഈ സെക്ഷൻ അടിവരയിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഒരു പട്ടധാരൻ 3 വർഷത്തിനകം അടിസ്ഥാന ഭൂനികുതി കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെങ്കിൽ ആയത് പട്ടധാരനെ സമീപിച്ച് അയാളിൽ നിന്നും നേരിട്ട് ഈടാക്കുന്നതിന് വില്ലേജ് ഓഫീസർ ചുമതലപ്പെട്ടിരിക്കുന്നു. അതായത്, പട്ടധാരൻ നികുതി അങ്ങോട്ട് കൊണ്ട് കൊടുക്കേണ്ടതല്ല, യഥാസമയം അടയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ പട്ടധാരനെ തേടി, അല്ലെങ്കിൽ ആ ഭൂമിയുടെ നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള വ്യക്തിയെ നിയമപ്രകാരം നിർണയിച്ച് ആരാണെന്ന് കണ്ടുപിടിച്ച് നികുതി ഈടാക്കുവാൻ വില്ലേജ് ഓഫീസർ ബാധ്യസ്ഥനാണ്. കേരള ലാൻഡ് ടാക്സ് ആക്ട്, ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂൾ, വില്ലേജ് മാനുവൽ വോളിയം 6 എന്നിവയിലൊക്കെ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് WPC 18/12/2021 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നൽകിയ വിധി പ്രസ്താവം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിധിന്യായത്തിൽ കോടതി ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് 3 പ്രധാനപ്പെട്ട തത്വങ്ങളാണ്. 1, അൻ എൻട്രി ഇൻ റവന്യൂ റെക്കോർഡ് ഡസ് നോട്ട് കൺഫർ ടൈറ്റിൽ ഓൺ എ പേഴ്സൺ ഹൂസ് നെയിംസ് അപ്പിയേഴ്സ് ഇൻ റെക്കോർഡ് ഓഫ് റൈറ്റ്സ്. The entries in revenue records or jamabandhi have only fiscal purpose, that is payment of land revenue, and no ownership is conferred on the basis of such entries. So far as the title of the property is concerned, it can only be decided by a competent civil court. Adayad, village officeile recordgalil, revenue recordgalil, oru vyaktiyude peru pratheekshappettu ennallathu അയാളുടെ ഉടമസ്ഥാവകാശം ഊട്ടിയുറപ്പിക്കുന്ന ഒന്നല്ല. പൊക്കുവരവ് എന്ന് പറയുന്നത് ഫിസ്കൽ പർപ്പസിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്. അതായത്, ഭൂമിയുടെ കരം ആരിൽ നിന്നാണ് വാങ്ങേണ്ടത് എന്ന് തീരുമാനിക്കുക മാത്രമാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അതായത്, ലാൻഡ് ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥനായ വ്യക്തിയുടെ പേര് മാത്രമാണത്, അല്ലാതെ ഭൂമിയുടെ ഉടമസ്ഥൻ്റെ പേര് ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ബഹുമാനപ്പെട്ട കോടതിയുടെ 2nd പരാമർശം, The pendency of a civil suit can never be a bar with regard to the acceptance of land rights unless specifically restrained from accepting the rights by virtue of any order
പാസ്ഡ് ബൈ ദ കോർട്ട്. അതായത് ഒരു കോടതി ഒരു ഉത്തരവിൽ കൂടി കരം സ്വീകരിക്കുന്നത് താൽക്കാലികമായിട്ട് തടഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് തടഞ്ഞുകൊണ്ട് ഒരു ഉത്തരവില്ലാത്ത പക്ഷം കോടതിയിൽ ഒരു കേസ് പെൻഡിംഗ് ഉണ്ട് എന്നുള്ള കാരണത്താൽ കരമടവ് നിഷേധിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്നാമത് കോടതി പറഞ്ഞിരിക്കുന്ന കാര്യം, മിച്ചഭൂമി കേസുണ്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള കേസുകളുണ്ടെന്ന കാരണത്താൽ ഇതുവരെ കരം സ്വീകരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് നിന്നും കരം ഈടാക്കുന്നത് ഏകപക്ഷീയമായിട്ട് നിഷേധിക്കുവാൻ സാധ്യമല്ല. കാരണം കരം സ്വീകരിക്കുന്നത് നിഷേധിക്കണമെങ്കിൽ ഒരു ജുഡീഷ്യൽ അധികാരി അല്ലെങ്കിൽ അർദ്ധ ജുഡീഷ്യൽ അധികാരി നിയമാനുസരണം കരമടച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ ഹിയറിംഗ് നടത്തണം. ഹിയറിംഗ് നടത്താതെ കരമടവ് നിഷേധിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് മാത്രമായില്ല, വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ടാവണം. അത്തരത്തിൽ കാര്യകാരണസഹിതം വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവില്ലാതെ നികുതി നിഷേധിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതായത് നാളിതുവരെ കൃത്യമായി കരമടച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയോട് നാളെ മുതൽ നിങ്ങൾ കരമടയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. ഇതുപോലെ കാലിക പ്രസക്തിയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം നിങ്ങളുടെ മുൻപിൽ വരാം. Till then, goodbye.